Hare Krishna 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 Hare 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 Rama Hare Rama Rama Hare Krishna Hare Krishna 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 Hare Hare Rama Hare Rama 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 Hare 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 Krishna Hare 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 Rama Hare Rama Hare Rama Hare Rama Hare Rama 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 Hare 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 Rama Hare Hare Krishna Rama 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 Hare Krishna Krishna Hare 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 Rama Hare Rama Hare Rama Krishna Rama Hare Krishna Hare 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 Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama Hare Rama Hare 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 Rama Hare Krishna Rama Hare Rama Krishna Hare Hare Rama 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 Hare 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 Krishna Hare Krishna Hare Rama Hare Rama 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 Hare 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 Krishna Hare Krishna Rama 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 Hare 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 Krishna Hare Krishna Krishna Hare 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 Rama Hare Rama Rama Hare Hare ഹരേ കൃഷ്ണ. Hare Krishna Mataji. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം അജ്ഞാനതിമിരാന്ധസ്യ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നിങ്ങളെ ഈ സൂമിന്റെ പ്രത്യേകത എന്താണെന്നറിയാവോ? സൂം ലിങ്കിന്റെ അമ്പലത്തിൽ പോകുമ്പോ ആരൊക്കെയാണ് നമ്മൾ പോണത്? ഭഗവാനെ. ഭഗവാനെ അല്ലേ? ഞങ്ങള് വരുന്നത് മാതാജിയെ കാണാനാ. രാവിലെ ഞങ്ങളുടെ ഭഗവാൻ മാതാജിയാ. അങ്ങനെയല്ല, അമ്പലത്തിലിരിക്കുന്ന പോലെ ഇരിക്കണമെന്ന്. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. മാതാജിക്ക് മനസ്സിലായി. എന്നെ കാണാനല്ല വരുന്നത്. ഞാൻ ഇപ്പൊ ഇതൊക്കെ വിട്ട് മിണ്ടാതിരിക്കുകയാണെങ്കിൽ നമ്മൾ ആരും നോക്കില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. ക്ലാസ് തുടങ്ങിയ സമയത്ത് മാതാജി പറഞ്ഞിട്ടുണ്ട് അമ്പലത്തിൽ ഇരിക്കുന്ന പോലെ ഇരിക്കണ്ടേന്ന്. ഇരിക്കണം. അതായത് സൂമിൽ കേറുമ്പോ നമുക്ക് ആരെ കുറിച്ച് അറിയാൻ സാധിക്കും? ഭഗവാനെ കുറിച്ച് അറിയാം. നമ്മളെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അമ്പലത്തിൽ പോകുന്നു. നമ്മൾ ഇപ്പൊ ചിലപ്പോ എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം എന്നില്ല. ഇപ്പൊ അമ്പലത്തിലൊന്നും പോകാനൊന്നും സാധിക്കണമെന്നില്ല. പക്ഷെ നമ്മൾ അമ്പലത്തിൽ പോകുന്ന ഭഗവാനെ കാണാനാണെങ്കിൽ അതേപോലെ തന്നെയാണ് നമ്മൾ സൂമിൽ കയറുന്നത്. അതല്ലാതെ എന്നെ കുറിച്ച് അറിയാനോ ഞാൻ എന്നും ഇരുന്നിട്ട് എന്റെ വീട്ടിലെ വിശേഷങ്ങളോ എന്റെ കാര്യങ്ങളോ പറഞ്ഞാൽ നമുക്ക് ആർക്കും ഇഷ്ടം ഉണ്ടാവില്ല കേൾക്കാൻ. പക്ഷെ ഭഗവാനെ കുറിച്ച് നിങ്ങൾക്ക് ഇപ്പൊ എന്നോടൊരു ഇഷ്ടം തോന്നുന്നുണ്ടെങ്കിൽ അതെന്താണ്? ഭഗവാനെ കുറിച്ച് പറയുന്ന കാരണം കൊണ്ടാണ്, അല്ലെ? അതെല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 ദിവസം കഴിയുമ്പോൾ അത് പോകും. നമുക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അപ്പൊ നമ്മൾ ഈ സൂമിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ആരെ കുറിച്ചാണ് ചിന്തിക്കേണ്ടത്? ഭഗവാനെ കുറിച്ച്. നാമം ജപിക്കുക. സംസാരിക്കരുത് ഒരാളും. സൂമിൽ കയറി കഴിഞ്ഞാല് നാമം ജപിക്കുക നമ്മള്. കാരണം നമ്മൾ പഠിക്കാൻ പോണത് ഭഗവാന്റെ കാര്യങ്ങളായിരിക്കും അറിയാൻ പോണത്. അപ്പൊ നമ്മളെ തന്നെ നമ്മൾ പാകപ്പെടുത്തണം. കാരണം നമ്മളെ മനസ്സിലാക്കണം. രാവിലെ തൊട്ട് നമ്മൾ ഇങ്ങനെ ഓരോരോ കാര്യങ്ങളിൽ ഓടി ഓടി നടക്കുന്നതായിരിക്കും. അപ്പൊ വൈകിട്ടായി ഇതേ ക്ലാസ്സിന്റെ സമയമായി എന്ന് നമ്മളെ മനസ്സിന് അറിയണം, നമ്മളെ ബുദ്ധിക്ക് മനസ്സിലാവണം. അപ്പൊ നാമം ജപിച്ച് കുറച്ചേരം ഇരുന്നിട്ട് നമ്മൾ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ എല്ലാ വാതിലുകളും തുറന്നിരിക്കും നമ്മള്. അപ്പൊ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മനസ്സിലായോ എല്ലാവർക്കും? ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ വീണ്ടും എനിക്ക് തോന്നി വർത്താനം വന്നാറുണ്ടെന്ന്. ഉഷാ മാതാജി, ഉഷാ കേശവ മാതാജി നന്നായിട്ട് നാമം ജപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിന്റെ ഇടയിൽ ഉഷാ മാതാജി വന്നിട്ട് എന്തൊക്കെയുണ്ട് വിശേഷം ചോദിച്ചു നല്ലതായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു മാതാജി. ഞാൻ ശല്യം കേട്ടെ ശ്രദ്ധിച്ചോളാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതാ ഞാൻ പറഞ്ഞത്. കാരണം വെച്ചാല് നമ്മള് നാമം ജപിക്കുമ്പോ അതെല്ലാവർക്കും നല്ലതാ. കാരണം നാമജപ ശ്രവണം. ഞാനാ ചോദിച്ചത് ഉഷാ മാതാജിയോട്. ആരായാലും ഞാൻ കേട്ടത് ഞാൻ പറഞ്ഞതാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ നമ്മൾ തിരുത്തി പോണം. അതുകൊണ്ട് ക്ലാസ്സിലില്ലായിരുന്നു. കണ്ടപ്പോൾ ചോദിച്ചെന്നേ ഉള്ളൂ. അതാണ് പറഞ്ഞത്. പക്ഷെ സൂമിൽ കേറുമ്പോ നമ്മൾ ഇത് ചിന്തിക്കുക. കാരണം നമ്മൾ മാത്രമല്ല ഇരിക്കുന്ന ക്ലാസ്സിൽ, കുറെ പേരുണ്ട് ക്ലാസ്സിൽ. എല്ലാവരും ആ സമയം കഴിഞ്ഞിട്ട് വന്ന് ഇരിക്കുന്ന ക്ലാസ്സിന് വേണ്ടി. ഹരേ കൃഷ്ണ. അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചതാണ്.
അല്ല, അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. അല്ലാണ്ട് നിങ്ങൾ ആരും കരുതി ചെയ്യുന്നതെല്ലാം എനിക്കും അറിയാലോ. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞു തരുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മള് ശ്രദ്ധിക്കാൻ വേണ്ടിട്ട് പറയുന്നത്, അല്ലാതെ വേറെ ഒന്നും വിചാരിച്ചിട്ടല്ല കേട്ടോ ആരും പറയുന്നത്. ഹരേ കൃഷ്ണ. അമ്പലത്തിൽ നിന്ന് ഓടി വന്നതാ ക്ലാസ് കയറണ്ടിട്ട്. ഹരേ കൃഷ്ണ മാതാജി, സാരില്ല. അപ്പൊ എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് അധ്യായം 1 കടക്കുന്നു, ഭക്തിരസാമൃത സിന്ധുവിന്റെ. നമ്മള് ഇന്നലെ എന്തൊക്കെയാ നമ്മൾ കണ്ടത് ഭക്തിരസാമൃത സിന്ധുവില്? ഒന്നും അറിയില്ല. ഭക്തിരസാമൃത സിന്ധുവിന്റെ നമ്മൾ ഇന്നലെ എന്തൊക്കെയാ കണ്ടത്? ഇന്നലെ നമ്മൾ പറഞ്ഞു ഭക്തിരസാമൃത സിന്ധു എന്ന് പറഞ്ഞ എന്താന്ന് മനസ്സിലായി അല്ലെ? എന്താണ്? ഗോസ്വാമിക്ക് പറഞ്ഞു കൊടുത്തതാണ് കൃഷ്ണതത്വം, രസതത്വം, ഭക്തിതത്വം. പ്രയാഗരാജിൽ വെച്ചാണ് പറഞ്ഞു ഭക്തിതത്വം, രസതത്വം, തത്വം. പ്രയാഗരാജിൽ വെച്ച് പറഞ്ഞു കൊടുത്തു. 12 രണ്ടാമത്തെ തൊട്ട് 16 വരെ 17 തൊട്ട് 17ഉം 18ഉം ഭാവഭക്തി, 19 പ്രേമഭക്തി. പ്രേമഭക്തി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എന്താ പറയാ, ഭക്തിരസാമൃത സിന്ധു എന്ന് വെച്ചാൽ എന്താണ്? നമ്മളെ ഗോസ്വാമിമാരാക്കാൻ വേണ്ടിയാണ്. ഒരിക്കലും നശിക്കാത്ത ഭക്തിയുടെ ആ രുചി, ഭക്തിയുടെ രസത്തിന്റെ അമൃത് കടലാണിത് ഭക്തിരസാണ്. ഒരിക്കലും നശിക്കാത്ത കടലാന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ എന്താ അമൃതന്റെ കടല് കിടക്കുന്ന സ്രാവിന്റെ കാര്യം പറഞ്ഞു മാതാജി. സ്രാവ് എന്താണ്? സ്രാവിനെ പോലെ ആയിരിക്കണം എന്ന് പറഞ്ഞു അല്ലെ? നമ്മള് അതിന്റെ സ്രാവിനെ പോലെ ആയിരിക്കണം എന്ന് പറഞ്ഞു. ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലണം എന്ന് പറഞ്ഞു നമ്മള്. പിന്നെ നമ്മൾ എന്താ പറഞ്ഞത്? ചൈതന്യ മഹാപ്രഭുവിനല്ലല്ലോ, രൂപഗോസ്വാമിയെ കുറിച്ചൊക്കെ പറഞ്ഞു. ഷഡ് ഗോസ്വാമിമാരാരാണെന്ന് പറഞ്ഞു അല്ലെ? ശ്ലോകങ്ങള് ഭക്തി സേവനത്തിന്റെ ഡെഫിനേഷൻ 2 ശ്ലോകങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മള്. 2 ഏതൊക്കെയാണ്? സർവോപാധി വിനിർമുക്തം തത്വനിശ്ചയേന നിർമ്മലം അല്ലെ? 2 അത് ഇട്ടൊന്ന് ഗ്രൂപ്പിൽ വന്നിട്ടുണ്ടാവും അല്ലെ? ഇട്ടിട്ടുണ്ട് മാതാജി, ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരെണ്ണം കൂടി ഉണ്ട്. അത് നമ്മൾ ഭഗവത്ഗീതയിൽ നോക്കിയാൽ കാണാം. അഥ ശ്രീകൃഷ്ണ നാമാതി ന ഭാവേത് ഗ്രാഹ്യം ഇന്ദ്രിയേഹി നവോന്മുഖി ജിഹ്വാതൗ സ്വയമേവാസ്ഫുരത്യത. അതെപ്പോഴും നമ്മൾ പറഞ്ഞ ശ്ലോകമാണ്. ഭഗവാന്റെ എന്താണ് പറയുന്ന, സേവനം ചെയ്യാതെ നമുക്ക് എന്ത് സാധിക്കില്ല എന്ന്, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് എന്ത് സാധിക്കില്ല, പരിപൂർണത നേടാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് അത് നമ്മൾ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അത് എപ്പോഴും പറയുന്ന ശ്ലോകം തന്നെയാണ് അതും. പിന്നെ പറയാം നമുക്കത്. അപ്പൊ ഇന്ന് നമ്മൾ അധ്യായത്തിലേക്ക് കടക്കാം. നമുക്ക് ഇന്ന് അവതാരികര് മെയിൻ ആയിട്ട് അത്രയൊക്കെ പോയിന്റ്സ് തന്നെയാണ് പറയുന്നത്. പിന്നെ ഈ ശ്ലോകങ്ങൾ, ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ ശ്ലോകത്തിന്റെ മീനിങ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്, 2 ശ്ലോകത്തിന്റെ. പിന്നെ ഇതിൽ വേറൊരു കാര്യം പറയുന്നത്, ക്വസ്റ്റ്യൻസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടോ മാതാജി ഇന്ന്? 14 പോസ്റ്റ് ചെയ്തിട്ടുണ്ട് അല്ലെ? അപ്പൊ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ആ ക്വസ്റ്റ്യൻ നോക്കുമ്പോ അതിന്റെ കൂടെ ചെയ്തു പോകാം. അധ്യായം 1 അവതാരിക എന്നാണോ മാതാജി ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്? മാതാജി ഞങ്ങൾക്ക് നിങ്ങൾ ഗ്രൂപ്പിൽ ആഡ് ആയില്ലേ? എല്ലാവരും? ഹരേ കൃഷ്ണ മാതാജി, പേര് തന്നെ എല്ലാവരും ഞാൻ ഗ്രൂപ്പിൽ ആഡാക്കി. ചിലരെ ആണെങ്കിൽ ആഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് ലിങ്ക് ഇട്ട് കൊടുത്ത് അവരോടും ജോയിൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ജോയിൻ ചെയ്തവരും ഉണ്ട്. പിന്നെ ഇനി എനിക്കറിയില്ല മാതാജി. ഹരേ കൃഷ്ണ. ഇനി ആരെങ്കിലും ഉണ്ടോ ഗ്രൂപ്പിൽ ആഡ് ആയില്ലേ? അപ്പൊ നിങ്ങള് എനിക്ക് കിട്ടിയിട്ടില്ല. ഏത് ഗ്രൂപ്പിലുള്ളതാ മാതാജി? 3ാമത്തെ ഗ്രൂപ്പിൽ. 3 മണിയുടെ ഗ്രൂപ്പാണോ മാതാജി? ഒരു മിനിറ്റ്. L3യുടെ മാതാജി എന്ന് തോന്നുന്നു. മാതാജി മ്യൂട്ട് ചെയ്ത്. ഒരു മിനിറ്റ്. ഈ ഗ്രൂപ്പില് നമ്മളെ സമയം എത്രയാണല്ലേ? ആഡ് ചെയ്തിട്ട് എത്ര 1 വന്നിട്ടുണ്ടല്ലോ. കുറെ പേര് ജോയിൻ ആയിട്ടുണ്ടല്ലോ. ജോയിൻ ആയിട്ടുണ്ട് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. L3 3 PM
18 പേരെ ആഡ് ചെയ്തിട്ടുണ്ട്. 19 പേരെ അതിൽ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. രാധാമാതാജി അപ്പൊ കേറിയിട്ടുണ്ടാവുമല്ലോ. നമ്പരും മൊബൈൽ നമ്പരും പേര് വിട്ടവരെ എല്ലാരും ആഡ് ചെയ്തായിരുന്നു മാതാജി. രാത്രി തന്നെ ആഡ് ചെയ്തായിരുന്നു. നമ്പർ ഇട്ടത് അതുകൊണ്ടായിരിക്കണം ആഡ് ചെയ്തിട്ടുണ്ടാവും. L3 7:30 ഒരു ഗ്രൂപ്പ് വന്നിട്ടുണ്ടാവും. നോക്കിയേ, ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. അതിൽ നിങ്ങൾ ആഡ് ആയിട്ടുണ്ടാവുമല്ലോ എല്ലാവരും. പേര് തന്നിട്ടുള്ളവർ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ഓട്ടോമാറ്റിക്കലി വന്നിട്ടുണ്ടാവും. ആഡ് ആയില്ലെന്ന് പറഞ്ഞ മാതാജിയുടെ പേരെന്തുവാ? ഹരേ കൃഷ്ണ. രാധ. രാധാ മഹാദേവനാണോ? അതെ. മാധവനോ? അല്ല, രാധാ മാധവൻ. അത് ആഡ് ആയിട്ടുണ്ട് മാതാജി. ഞാൻ പറഞ്ഞ മാതാജി കാണാണ്ടിരിക്കാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് തോന്നി മാതാജി ശ്രദ്ധിക്കാണ്ടാണെന്ന്. മാതാജി ആ ഗ്രൂപ്പ് നോക്കി വെക്കൊന്ന്. 7:30 L3 7:30. എന്റതും ആഡ് ആയിട്ടില്ല. ഞാൻ ഇപ്പൊ നമ്പർ കൊടുത്തത്. വിദ്യാ സതീഷ് ആരാണ് ഏടാവല്യ എന്ന് പറഞ്ഞത്? വിദ്യാ സതീഷാ മാതാജി. വിദ്യാ സതീഷ് ഏടായിട്ടുണ്ടല്ലോ, ഞാൻ കണ്ടല്ലോ ഇപ്പൊ തന്നെ അതില്. വിദ്യാ സതീഷ് അല്ലേ? നീതു സതീഷ് അല്ലേ? സോറി. രാധാമാധവ് മാതാജിനെ ആഡ് ചെയ്തിട്ടുണ്ട്. ഉണ്ട്. വിദ്യ മാതാജി എപ്പോഴാ പേരിട്ടെ? ഹരകൃഷ്ണ. ഹരേകൃഷ്ണ ഞാൻ ഇപ്പഴാ മാതാജി പേരിട്ടത്. അതുകൊണ്ട് ഇന്നലെ ഇട്ടവരെ എല്ലാം ചെയ്തിട്ടുണ്ട്. ഇന്ന് ആഡ് ചെയ്യാം. കഴിഞ്ഞിട്ട് ക്ലാസ് കഴിയുമ്പോൾ. അപ്പൊ നോക്കിയാ മതി. നിങ്ങൾ ഇന്നലെ മെസ്സേജ് ഇട്ടതല്ലേ ഗ്രൂപ്പിൽ, അപ്പൊ ശ്രദ്ധിക്കണ്ടേ? കുഴപ്പമില്ല, എന്നിട്ട് നോക്കിയാൽ മതി അത്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. സമയം പോകും. നമ്മള് ഒന്ന് നോക്കിക്കോളൂട്ടെ. നമ്മളെ ഈ ഗ്രൂപ്പ് ഇനി നോക്കാം എല്ലാവരും കേട്ടാ. അപ്പൊ നാളത്തോടെ ആ ഗ്രൂപ്പ് ക്ലോസ് ചെയ്യും. നാളെ നമ്മൾ എക്സാം കഴിഞ്ഞോടുകൂടി നിങ്ങൾ ആ ഗ്രൂപ്പ് നമ്മൾ ക്ലോസ് ചെയ്യും. ഇനി ഈ ഗ്രൂപ്പ് ശ്രദ്ധിച്ചാൽ മതി. നീ മെസ്സേജ് ഇട്ടിട്ടുണ്ട് അതിലെ ഗ്രൂപ്പ് ക്ലോസ് ചെയ്യുന്ന പറഞ്ഞിട്ട്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് അധ്യായത്തിലേക്ക് പോകാം. അപ്പൊ നമ്മൾ പിന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞു. ഭക്തിരസാമൃതത്തിന്റെ 4 ഭാഗങ്ങളായിട്ട് തിരിച്ചു എന്ന് പറഞ്ഞു നമ്മള്, അല്ലേ? അത് പറഞ്ഞു. 4 ഭാഗങ്ങളായിട്ട് ഏതൊക്കെയാണ് 4 ഭാഗങ്ങള്? സമയഭക്തി, സാധനാഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. എന്താണ് 4 ഭാഗം? പിന്നെ പൂർവം, ദക്ഷിണം, പശ്ചിമം, ഉത്തരം. 4 ഭാഗങ്ങളാക്കിയിട്ട് തിരിച്ച് അതിൽ ഏത് ഭാഗമാണ് നമ്മൾ പഠിക്കുന്നത്? പൂർവഭാഗം. ഈ 4 ഭാഗങ്ങളിൽ എന്തിനെ കുറിച്ചാ പറയുന്നത്? ഓരോ ഭാഗത്തിലും എന്തിന്റെ വിവരണമാണ്? ആദ്യത്തെ ഭക്തിസേവനത്തെ കുറിച്ചുള്ള പൊതുവിവരണം. രണ്ടാമത്തെ ഭാഗം ഭക്തിയുടെ വ്യാപക തത്വങ്ങൾ വിവരിക്കുന്നു. പരമാനന്ദത്തിലെ ഭക്തിയുത സേവനം, പിന്നെ അത്യന്തിക ലക്ഷ്യം ഈശ്വര പ്രേമം. 4 ഭാഗങ്ങൾ പറയണല്ലേ. അപ്പൊ ഒന്നാമത്തെ ഭാഗം എന്താ പറഞ്ഞത്? ഭക്തിയുടെ സേവനത്തെ കുറിച്ചുള്ള പൊതുവിവരണം. അപ്പൊ ഒന്നാമത്തെ ഭാഗമാണ് നമ്മൾ പഠിക്കുന്നത്, ഭക്തിയുത സേവനത്തെ കുറിച്ചുള്ള പൊതുവിവരണം. ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാല് നമുക്ക് മനസ്സിലായതനുസരിച്ച് എന്താണ് ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാല്? എന്താണ് ഭക്തിയുത സേവനം? ഭഗവാനെ കുറിച്ചിട്ട് പ്രചരിപ്പിക്കുക. അനുകൂലമായ രീതിയിൽ ഭഗവാനെ സേവിച്ചുകൊണ്ട് പൂർണ്ണമായും ഭഗവാൻ. ഞാൻ ഇത് ഓഫ് ചെയ്യട്ടെ. പിന്നെ ഷെയർ ചെയ്യും. പറഞ്ഞോളൂ. ഭക്തിയുത സേവനം എന്താണ്? കാണുന്നില്ല ആരും. അത് ചോദിച്ചത്. ഭക്തിയുത സേവനം എന്താണ്? അത് നമുക്ക് പറഞ്ഞിട്ട് നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. എല്ലാം ഭഗവാനിൽ സമർപ്പിച്ച് സ്വയം ഭഗവാനിൽ സമർപ്പിച്ച് നമ്മൾ മ്യൂട്ടാണ്. രാധാമാതാജി മ്യൂട്ടാണ്. പറയുന്നുണ്ടെങ്കിൽ ഭഗവാന് വേണ്ടി സേവനം ചെയ്യുന്നതാണ് ഭക്തിയുത സേവനം. എന്താ ചെയ്യുന്നത്? എല്ലാ കാര്യങ്ങളും ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നത്. ഓക്കെ. പിന്നെ അടുത്ത ആള് എല്ലാം ഭഗവാനിൽ സമർപ്പിക്കുക. അത് തന്നെ മാതാജി പറഞ്ഞു. ശരി, 2 പേര്. ഓക്കെ. പിന്നെ വേറെന്താ പറയണ? ഭക്തി സേവനം മറ്റുള്ളവരിലേക്ക് ഭക്തിയെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക. അതും ഭക്തിയുത സേവനം. അപ്പൊ ഭക്തിയുത സേവനം ആരൊക്കെ ഭക്തിയുത സേവനം ചെയ്യുന്നത്? എന്നിട്ട് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളെ എല്ലാവരോടും പറഞ്ഞു കൊടുക്കുക, പിന്നെ പ്രചരിപ്പിക്കുക, പിന്നെ എല്ലാതും ഭഗവാനിൽ അർപ്പിച്ച് ജീവിക്കുക. എല്ലാ രീതികളോടും
എല്ലാ ജീവികളോടും എല്ലാ ഇതും ഭഗവാന്റെ അംശമാണെന്ന് ഇങ്ങനത്തെ എല്ലാ ജീവികളെയും നമ്മൾ സ്നേഹിക്കുക, എല്ലാവരും നല്ല രീതിയിൽ പെരുമാറുക. ഭഗവാൻ അനുകൂലമായി യാതൊരു ആഗ്രഹവും ഇല്ലാതെ ഭക്തിയുക്ത സേവനം ചെയ്യുക. അപ്പൊ ആരൊക്കെ ഭക്തിയുക്ത സേവനം ചെയ്യുന്നുണ്ട്? ഹരേ കൃഷ്ണ. ആരൊക്കെ ഭക്തിയുക്ത സേവനം ചെയ്യുന്നവർ ഇതില്? എല്ലാ മിണ്ട പ്രാണികൾക്കും ഭക്ഷണം കൊടുക്കുക, ഭഗവാന്റേതാണെന്ന് എല്ലാ ജീവികളും ഭഗവാന്റെ രൂപങ്ങളാണെന്ന് നമ്മൾ മനസ്സിൽ കണ്ട് എല്ലാ ജീവികളെയും നമ്മൾ ഒരുപോലെ സ്നേഹിക്കുക. ശരി, അപ്പൊ ആരൊക്കെ ഭക്തിയുക്ത സേവനം ചെയ്യുന്നുണ്ട്? അതാണ് എനിക്ക് അറിയേണ്ടത്. ഇപ്പൊ അമ്പലത്തിൽ നിന്ന് എല്ലാവർക്കും ഭക്തിയുടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ഭഗവത്ഗീതന്റെ ക്ലാസ് കയറിയാലും അവർക്കെല്ലാം അതൊക്കെ ഓക്കെ. ഞാൻ ചോദിക്കുന്നത് ഇതിൽ ആരൊക്കെയാണ്, നമ്മളിപ്പോ പറഞ്ഞ രീതി വെച്ച് നോക്കുമ്പോ ആരൊക്കെയാണ് ഭക്തിയുക്ത സേവനം ചെയ്യുന്നത്? പിന്നെ പക്ഷിമൃഗാദികൾക്കെല്ലാം രാവിലെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇന്ദ്രിയങ്ങളെ മുഴുവൻ ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കുക. അപ്പൊ നാമം ചെല്ലുന്നതും അതൊരു ഭഗവാനോടുള്ള അടുപ്പല്ലേ? നാമം ചെല്ലുന്നുണ്ട്. പിന്നെ ഒരു കൊതുക് കടിച്ചാലും കൂടി ആ കൊതുവിനെ നമ്മള് താട്ടുന്നില്ല, ഒരു ഇറുമ്പിനെയും കൂടി അറിയാതെ ചവിട്ടാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ചെടികളായാലും അതിനെ പറിച്ചു കളയാതെയും, മുന്നേക്കെ പറിച്ചു കളഞ്ഞിരുന്നു. മുറ്റത്തൊക്കെ പുല്ലുണ്ടെങ്കിൽ നമ്മൾ പറിച്ചു കളഞ്ഞിരുന്നു. ഇപ്പൊ അത് പറിച്ചുകൂടി കളയാൻ നമ്മൾ അതിലൊക്കെ ഭഗവാന്റെ ഇത്രയും ഭക്തിയുക്ത സേവനം ഭഗവാന്റെ അംശമാണെന്ന് വിചാരിച്ചിട്ട് മാത്രല്ല, അതിന്റെ പാപം നമുക്ക് കിട്ടുന്ന അറിയണ കാരണം കൊണ്ടല്ലേ? അല്ലേ? അതും കൂടി വിചാരിച്ചിട്ടല്ലേ നമ്മളത് ചെയ്യാത്തത്? അതും എല്ലാം വിചാരിച്ചിട്ടാണ്. എല്ലാം ഭഗവാന്റെ അർപ്പിക്കാൻ നമ്മൾ ചെയ്യണ എല്ലാ കാര്യങ്ങളും. ഭക്തിയുക്ത സേവനം എന്ന് പറഞ്ഞപ്പോ നമ്മൾ പറഞ്ഞ രീതിയിൽ തന്നെ ഭക്തിയുക്ത സേവനം നമ്മൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ? ഭക്തിയുക്ത സേവനം ചെയ്യുന്നുണ്ടോ? നമ്മൾ ആരെങ്കിലും ഭക്തി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്? നമ്മള് ഭക്തിയുക്ത സേവനങ്ങൾ ചെയ്യുന്നുണ്ടോ? നമ്മള് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. സന്ദർഭത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഭക്തിയുക്ത സേവനം എന്ന് പറയുമ്പോ നമ്മള് അല്ലെ, നമ്മളെ തന്നെ ഫുള്ള് സമർപ്പിച്ച് നമ്മൾ ചെയ്യുന്നതായിരിക്കണം. നമ്മൾ എങ്ങനെ ചെയ്യുന്നത്? നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്തുള്ള സമയത്ത്, ബാക്കിയുള്ള സമയത്ത്. ഹരേ കൃഷ്ണ മാതാജി, ശബ്ദം ഒരുപാട് കുറഞ്ഞല്ലോ. അതോ എനിക്ക് മാത്രമേ ഉള്ളോ? അറിയില്ല. ഉണ്ടോ? എല്ലാവർക്കും പ്രോബ്ലം ഉണ്ടോ? മുറിയുന്നുണ്ട്, ശബ്ദം മുറിയുന്നുണ്ട്. എന്റെ മുറിയുന്നുണ്ടോ സൗണ്ട്? ഇടയ്ക്കിടയ്ക്ക് മുറിയുന്നുണ്ടായിരുന്നു. ഇപ്പൊ കുഴപ്പമില്ല. കുഴപ്പമുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ഓഫ് ചെയ്യാൻ പറഞ്ഞോളൂ കേട്ടാ. അപ്പൊ ഭക്തിയുക്ത സേവനം എന്ന് പറയുമ്പോ നമ്മള് ഭഗവാന് സന്തോഷം ഉണ്ടാവുന്നതായിരിക്കണം, ഗുരുവിന് സന്തോഷം ഉണ്ടായിരിക്കണം, ഭക്തന്മാർക്ക് സന്തോഷം ഉണ്ടാവണമായിരിക്കണം അല്ലെ? അതായത് നമ്മൾ ചെയ്യണത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്തി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, നമ്മൾ അതിലേക്ക് എത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ആരും ഭക്തിയുക്ത സേവനത്തിലേക്ക് എത്തിയിട്ടില്ല. ഭക്തിയുക്ത സേവനം ഇപ്പൊ നമ്മളത് പഠിച്ചു വരുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഭക്തിയുക്ത സേവനം എന്ന് പറയുന്നത് കുറച്ചും കൂടി ഉയർന്ന ലെവലാണ്. ആ ഭക്തിയുക്ത സേവനം ചെയ്ത് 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 നമുക്ക് അവിടെ എത്താൻ സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രക്ഷപ്പെട്ടു കഴിഞ്ഞു, പിന്നെ സുഖമായി നമുക്ക്. അതാണ് നമ്മളെ ലക്ഷ്യം. ഭക്തിയുക്ത സേവനം ചെയ്യാന്നുള്ളതാണ് നമ്മളെ ലക്ഷ്യം. അപ്പൊ ഭക്തിയുക്ത സേവനം എന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മളെല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ നമ്മൾ അതിനു വേണ്ടിയിട്ട് കുറച്ച് സമയം നമ്മൾ നീക്കി വെക്കുന്നു അല്ലെ? എല്ലാ സമയവും നമ്മൾ ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചിരിക്കുന്നവരാണോ? അല്ല. നമുക്ക് നമ്മളതായിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. നമ്മളിങ്ങനെ എന്താ പറയാ, ട്യൂൺ ചെയ്യുന്ന പോലെ കുറച്ച് സമയം ഭൗതികം, കുറച്ച് സമയം ആത്മീയം, ഇന്ന സമയം തൊട്ട് ഇന്ന സമയം വരെ ഭൗതികത്തില്, പിന്നെ ഈ സമയം വരെ നമുക്ക് ആത്മീയത്തിൽ. അങ്ങനെയല്ല നമ്മളൊക്കെ ചെയ്യുന്നത്. നമുക്ക് നമ്മളെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വെച്ചുകൊണ്ടാണ് നമ്മൾ ഇപ്പൊ പോകുന്നത്. പിന്നെ നമുക്ക് നമ്മളേതായിട്ടുള്ള ഭഗവാനെ സ്മരിക്കണില്ലേ മാതാജി? സദാസമയം ഭഗവാനെ സ്മരിക്കണില്ലേ? നമ്മളെ ഇത് നേരെ നാമം ചിന്തിച്ച് നടക്കണല്ലേ? അതൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നമ്മൾ അവിടേക്ക് എത്തിയിട്ടില്ല. ഭക്തിയുക്ത സേവനത്തിന്റെ അത് നമുക്കായിട്ടില്ല. നമ്മൾ എത്തിയിട്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും. ഇത് പറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും അത് മനസ്സിലാകും നമ്മൾ ഈ പറയുന്നതൊന്നല്ല എന്നുള്ളത്. കാരണം ഭക്തിയുക്ത നമ്മളത് ചെയ്യുന്നു പറഞ്ഞപ്പോ ബാക്കിയുള്ള ശുദ്ധഭക്തന്മാരൊക്കെ ഏ ലെവലായിരിക്കും അവരൊക്കെ? നമ്മളിപ്പോ ഒരു 4-3-7 ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് നമ്മളൊരു 16 റൗണ്ട് നാമം ജപിച്ചാൽ നമ്മള് ഭക്തിയുക്ത സേവനത്തിലേക്ക് എത്തുക? നമ്മളെത്തൂല. എത്രയോ ജന്മങ്ങൾ, വർഷങ്ങളായിട്ട് എത്രയോ ചെയ്യുന്നവരുണ്ട്. അപ്പൊ നമ്മള് ചിന്തിക്കുന്നതല്ല, അതിന്റെ അപ്പുറത്താണ് എന്ത്? ഭക്തിയുക്ത സേവനം. അപ്പൊ നമ്മളത് മനസ്സിലാക്കുക. നമ്മൾ അതിന്റെ ഒരു തരി പോലും നമ്മൾ എത്തിയിട്ടില്ല.
1% പോലും നമ്മൾ എത്തിയിട്ടില്ല. നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ ഭാഗവതം കേട്ടുകൊണ്ടിരിക്കുന്നതും ഭഗവാന്റെ നാമം ജപിക്കുന്നത് തന്നെ. നമ്മൾ ഈ 108 മുത്ത് ജപിക്കില്ല, എത്ര മുത്ത് നമ്മൾ ശരിയായ രീതിയിൽ നമ്മൾ ജപിക്കുന്നുണ്ടാകും 108 മാലയിൽ? നമുക്ക് ഉറപ്പുണ്ടോ? ആർക്കെങ്കിലും? നമ്മള് ചിലപ്പോ കൃഷ്ണ വിട്ടിട്ടുണ്ടാവും, ചിലപ്പോ ഹര വിട്ടിട്ടുണ്ടാവും, ചിലപ്പോ നമ്മള് വേറെ എവിടെയെങ്കിലും ഒക്കെ പോയിട്ടുണ്ടാവും. അങ്ങനെയായിരിക്കും നമ്മളെ നാമജപം തന്നെ. നമ്മൾ നാമജപത്തിൽ തന്നെ നമ്മളിപ്പോ നിൽക്കുന്നതില അപരാധ ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. നാമജപത്തിന്റെ 3 ഘട്ടം നമ്മൾ പറയുന്നുണ്ട് അല്ലെ? എന്താ പറയണത്? ഫസ്റ്റത്തെ നാമാഭാസം, പിന്നെന്താ നാമാപരാധം, ആഭാസം, പിന്നെന്താണ് നാമാപരാധം, നാമാഭാസം, ശുദ്ധനാമം അല്ല? അങ്ങനെ 3 പറഞ്ഞത് ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? അപ്പൊ നമ്മളിപ്പോ എന്താണ്, അപരാധ ഘട്ടം പോലും നമ്മൾ കടന്നിട്ടില്ല. നാമാപരാധം പോലും, അപരാധ ഘട്ടം പോലും നമ്മൾ മറികടന്നിട്ടില്ല നമ്മള്. അതുകൊണ്ട് നമുക്ക് കുറേ സമയം നമ്മൾ എടുക്കും. അങ്ങനെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഴ്ച തുടങ്ങി എന്ന് പറയാം. നമ്മൾ വിചാരിക്കുകയാണ് നമ്മളിപ്പോ എല്ലാം ചെയ്ത് തുടങ്ങി, നമ്മൾ അങ്ങനെ ആയിന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, കാരണം നമ്മൾ തുടങ്ങണേലും നമ്മൾ പറയില്ല ഇരിക്കുന്നതിലും മുന്നേ കാല് നീട്ടാന്ന് പറയില്ല, അതേപോലെയാണ്. കാരണം നമ്മൾ അവിടേക്ക് എത്തിയിട്ടില്ല ഒട്ടും. കാരണം നമ്മളെ നാമജപം തന്നെ പെർഫെക്റ്റ് ആക്കി എടുക്കാനായിട്ട് നമുക്ക് കുറേ സമയം എടുക്കും. സമയമല്ല, വർഷങ്ങൾ എടുക്കും. നമുക്ക് അത്രയും സമയം നമുക്ക് എടുക്കും നാമജപം തന്നെ നമുക്ക് പെർഫെക്റ്റ് ആക്കി കൊണ്ടുവരാനായിട്ട്. കാരണം 10 നാമാപരാധം പറയുന്നുണ്ട് അല്ലെ? ആ നാമാപരാധങ്ങളൊന്നും ഇല്ലാതെ വേണം നമ്മൾ നാമം ജപിക്കാനായിട്ട്. അത് തന്നെ നമുക്ക് കടക്കാനായിട്ട് നമുക്ക് സമയം പിടിക്കും. എല്ലാവർക്കും, ഒരാൾക്കെന്നല്ല, എല്ലാവർക്കും അങ്ങനെയാണ്. നമുക്ക് ഇതിനൊക്കെ നമുക്ക് സമയം ഉണ്ടാവും. അപ്പൊ ആദ്യമേ തന്നെ ഞാൻ ആ ഭക്തിയുടെ സേവനത്തെ കുറിച്ച് ജസ്റ്റ് ഒന്ന് ചോദിച്ചു എന്നുള്ളത്. നമുക്ക് ഇനി ക്ലാസ്സിലേക്ക് പോകാം. ഭക്തിരസാമൃത സിന്ധു അധ്യായം 1. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഫസ്റ്റ് പറയുന്നത് പരിശുദ്ധ ഭക്തി സേവനത്തിന്റെ ലക്ഷണങ്ങൾ. ഭക്തി സേവനത്തിന്റെ ലക്ഷണങ്ങൾ എന്താണെന്നാണ് പറയുന്നത്. എന്താ അതിൽ പറയണത്? ശ്രീമദ് ഭാഗവതത്തില് പറയുന്നതാണത്. ഇതില് കുറെ നമുക്ക് കോട്ടിങ് വന്നിരിക്കുന്നത് ഭാഗവതമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് പറഞ്ഞിരിക്കുന്നത് മുഴുവനും. ശ്രീമദ് ഭാഗവതത്തില് 3-ാമത്തെ സ്കന്ധത്തില് 29-ാം അധ്യായം 12-13 ശ്ലോകങ്ങളില് കപിലദേവൻ അമ്മയ്ക്ക് നൽകുന്ന ഉപദേശങ്ങളിലാണ് പറയുന്നത്. എന്താണ് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കില്, ഭൗതികമായിട്ടുള്ള പരിശുദ്ധ സേവനത്തിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്, ഭഗവാന്റെ ശുദ്ധഭക്തന്മാർ ഭഗവാന്റെ സേവനത്തിനുള്ള അവസരമൊഴികെ മറ്റൊന്നും ഭഗവാൻ ആവശ്യപ്പെടുന്നതിൽ തൽപരരല്ല. അപ്പൊ ഭഗവാന്റെ ശുദ്ധഭക്തന്മാർ എന്തുമാത്രം ആഗ്രഹിക്കുന്നുള്ളൂ? ഭഗവാന്റെ സേവനം മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. വേറെ അവർക്കൊന്നും ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഭൗതിക ലാഭങ്ങളിലോ ഊഹാപോഹങ്ങളിലോ താല്പര്യമില്ലാത്ത ഭഗവാന്റെ ശുദ്ധഭക്തന്മാര് അവരുടെ മനസ്സ് എന്റെ സേവനത്തിൽ മാത്രം നിരതരായിരിക്കുന്നത് കൊണ്ട് ഈ സേവനത്തിനുള്ള അവസരം ഒഴികെ മറ്റൊന്നും എന്നോട് ആവശ്യപ്പെടുന്നതിൽ തൽപരരല്ല. എന്നോടൊപ്പം എന്റെ ധാമത്തിൽ കഴിയാനുള്ള അനുവാദത്തിന് പോലും അവർ അപേക്ഷിക്കുന്നില്ല. അവർക്ക് എന്തുപോലും വേണ്ട ശുദ്ധഭക്തന്മാർക്ക്? ഭഗവാനോടൊപ്പം ഭഗവാന്റെ ധാമത്തിൽ കഴിയാനുള്ള അവസരം അതുപോലും ആർക്ക് വേണ്ട? ശുദ്ധഭക്തന്മാർക്ക് വേണ്ട. അവർക്ക് എന്താണ് വേണ്ടത്? ഭഗവാനെ സേവനം ചെയ്യാന്ന് മാത്രമുള്ള അവരുടെ ലക്ഷ്യം. ഭഗവാന്റോടൊപ്പം ഭഗവാന്റെ ധാമത്തിലേക്ക് അവിടെ നിൽക്കാൻ പോലും അവര് എന്ത് ചിന്തിക്കുന്നില്ല? അവിടെ കഴിയാനുള്ള അനുവാദത്തിന് പോലും അവർ അപേക്ഷിക്കുന്നില്ല. അവരെന്ത് മാത്രം ആഗ്രഹിക്കുന്നുള്ളൂ? ഭഗവാന് സേവനം ചെയ്യാം, ഭഗവത് സേവനം ചെയ്യാന്ന് കൃഷ്ണ മാതാജി, ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ അവിടെ? എനിക്ക് അറിയില്ല. ഒരുപാട് സൗണ്ട് കുറവാ മാതാജിയുടെ. ഇല്ല, ഇല്ല, കുഴപ്പമില്ല, കേൾക്കാൻ കുഴപ്പമില്ല. കേൾക്കുന്നുണ്ട്. ഇപ്പൊ കേൾക്കാം. മാതാജിയുടെ ഫോണിൽ സൗണ്ട് കുറവാണെന്ന് നോക്കിയിരുന്നു. കേൾക്കുന്നുണ്ട് മാതാജി. ഇവിടെ കേൾക്കുന്നുണ്ട് മാതാജി. കൃഷ്ണ കേൾക്കുന്നുണ്ട് മാതാജി. മാതാജി ഒന്ന് നോക്കി നോക്കൂ, മാതാജിയില് സൗണ്ട് കുറവായിരിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ഭാഗവതത്തിൽ പറയുന്നതാണ് 29-ാമത്തെ അധ്യായത്തില് 12-13 ശ്ലോകങ്ങളില് കപിലദേവൻ അമ്മയ്ക്ക് നൽകുന്ന ഉപദേശങ്ങളുടെ കൂട്ടത്തില് പരിശുദ്ധ സേവനത്തിന്റെ ഭക്തിയുടെ സേവനത്തിന്റെ സവിശേഷ ലക്ഷണങ്ങളിൽ പറയുന്നതാണ് ഭൗതികമായിട്ടുള്ള എന്താണ് പറഞ്ഞ ഭൗതിക ലാഭങ്ങളിലോ ദാർശനികമായ ഊഹാപോഹങ്ങളിലോ താല്പര്യമില്ലാത്ത എന്റെ ശുദ്ധ ഭക്തന്മാര്, ഭൗതികമായ ലാഭത്തിൽ ആഗ്രഹിക്കുന്നില്ല, ഊഹാപോഹങ്ങളിലൊന്നും താല്പര്യമില്ലാത്ത ശുദ്ധ ഭക്തന്മാര് അവരുടെ മനസ്സ് എന്റെ സേവനത്തിൽ മാത്രം നിരതമായിരിക്കുന്നത് കൊണ്ട് ഈ സേവനത്തിനുള്ള അവസരമല്ലാതെ വേറൊന്നും ആവശ്യപ്പെടുന്നില്ല. അവർക്ക് എന്തുമാത്രമേ ആഗ്രഹമുള്ളൂ? ഭഗവാന്റെ സേവനം, ഭഗവത് സേവനം മാത്രമേ അവർക്ക് ആഗ്രഹമുള്ളൂ. അവർക്ക് എന്തുപോലും വേണ്ടെന്ന് പറയുന്നത് ഭഗവാനോടൊപ്പം ഭഗവാന്റെ ധാമത്തിൽ കഴിയാനുള്ള അനുവാദത്തിന്
സേവനത്തിന് പോലും ആരപേക്ഷിക്കുന്നില്ല? ശുദ്ധ ഭക്തന്മാർ അപേക്ഷിക്കുന്നില്ല. അവർക്ക് അത്രയും എന്തിനാണ് അവർ പ്രാധാന്യം കൊടുക്കുന്നത്? ഭഗവാന്റെ സേവനത്തിന്. അതാണ് പരിശുദ്ധ ഭക്തി സേവനത്തിന്റെ ലക്ഷണങ്ങളിൽ പറയുന്നത്. ഫസ്റ്റ് പറയുന്നത് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ എന്തുപോലും ആഗ്രഹിക്കുന്നില്ല? ഭഗവാന്റെ സേവനം ഒഴികെ വേറെ ഒന്നും അവർ ആഗ്രഹിക്കുന്നില്ല. ഭഗവാന്റെ ഒപ്പം ധാമത്തിൽ കഴിയാനുള്ള അനുവാദം പോലും ആര് ചോദിക്കുന്നില്ല, അപേക്ഷിക്കുന്നില്ല? ശുദ്ധ ഭക്തന്മാര് അപേക്ഷിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഇനി 5 തരം മുക്തികൾ നമുക്കറിയാവുന്നതാണത്, പഠിച്ചിട്ടുള്ളതാണ്. 5 തരം മുക്തികൾ. ഒന്ന്, ഭഗവാനിൽ ലയിക്കുക, ഭഗവാന്റെ രൂപത്തിലാവുക, ഭഗവാന്റെ ധാമത്തിൽ കഴിയുക, ഭഗവാന്റെ സന്തത സഹചാരിയായിട്ട് ഇരിക്കുക, അദ്ദേഹത്തോടൊപ്പം സർവ്വ സമൃദ്ധികളും അനുഭവിച്ചു കഴിയുക. അപ്പൊ ഒന്നാമത്തെ ഭഗവാനിൽ ലയിക്കുക എന്ന് പറഞ്ഞ ഏത് മുക്തിയാണ്? ഭഗവാനിൽ ലയിക്കുന്ന മുക്തി സായുജ്യ മുക്തി. ഭഗവാനിൽ ലയിക്കുന്ന മുക്തി ഏതാണ്? സായുജ്യ മുക്തി അല്ലെ? ഭഗവാന്റെ രൂപത്തിലാകുന്നതോ സാരൂപ്യം. ഭഗവാന്റെ രൂപത്തിലാകുന്നത് ഏതാണ്? സാരൂപ്യം. ഭഗവാന്റെ രൂപത്തിലാകുന്നത് സാരൂപ്യം. ഭഗവാന്റെ ധാമത്തിൽ കഴിയുന്നതാണ്, ഭഗവാന്റെ അടുത്ത് കൂടെ കഴിയുന്നത് സാമീപ്യം. ഭഗവാന്റെ ധാമത്തിൽ കഴിയുന്നത് സാമീപ്യം. പിന്നെ ഭഗവാന്റെ സന്തത സഹചാരിയായിട്ടിരിക്കുന്നതോ സാലോക്യം. ഭഗവാന്റെ സന്തത സഹചാരിയായിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ സാലോക്യം. സാലോക്യം. ഭഗവാനോടൊപ്പം സർവ സമൃദ്ധികളും അനുഭവിച്ച് കഴിയാന്ന് വെച്ചാലോ സാഷ്ട്യം. ഇതാണ് സാഷ്ട്യം. ഭഗവാനോടൊപ്പം സർവ്വ സമൃദ്ധികളും അനുഭവിച്ച് കഴിയുക എന്ന് പറഞ്ഞാല് സാഷ്ട്യം. ഇതാണ് 5 തരം മുക്തികൾ പറയുന്നത്. 5 തരത്തിലാണ് മുക്തി ഉള്ളത്. ഭക്തൻ എങ്ങനെയാണെന്ന് പറയുന്നത്? പരിശുദ്ധ പ്രേമത്തോട് കൂടിയ പറഞ്ഞില്ലേ, പരിശുദ്ധ പ്രേമത്തോടു കൂടി ഈശ്വര സേവനം ഒന്നുകൊണ്ട് മാത്രം ഭക്തൻ സംതൃപ്തനാണ്. അതാണ് ശുദ്ധ ഭക്തിയുടെ ലക്ഷണം. അപ്പൊ ഭഗവാന്റെ സേവനം മാത്രമാണ് ആരാഗ്രഹിക്കുന്നത്? ഒരു ഭക്തൻ ആഗ്രഹിക്കുന്നത്. ഇനി വേദഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കി രൂപഗോസ്വാമി ഭക്തി സേവനത്തിന് 6 സ്വഭാവങ്ങൾ ഉണ്ടെന്ന് പ്രസ്താവിക്കുന്നു. അപ്പൊ വേദഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തില് രൂപഗോസ്വാമി ഭക്തി സേവനത്തിന്, നമ്മൾ ഈ പറഞ്ഞ ഈ ഭക്തി സേവനം എന്താ പറയുക, ഭക്തിയുടെ സേവനത്തിന് 6 സ്വഭാവങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. ഈ ഭക്തിയുടെ സേവനത്തിന്റെ പ്രത്യേകത അല്ലെങ്കിൽ ഭക്തി സൂത്ര സേവനം കൊണ്ട് ഉള്ള ഗുണങ്ങൾ നമുക്ക് പറയാം. എന്തൊക്കെയാണ് പറയുന്നത്? ശുദ്ധമായ ഭക്തി സേവനം എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങളിൽ നിന്നും ഉടൻ മോചനം അരുളുന്നു. അപ്പൊ ഇതിനൊക്കെ ഇതൊരു ശ്ലോകമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. പക്ഷെ ഇതില് മീനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതിനൊക്കെ ഓരോ വേർഡുകളുണ്ട്. ഇതും കൂടി നമുക്ക് പറയാം. ഫസ്റ്റ് പറയുന്നത് ശുദ്ധമായ ഭക്തി സേവനം എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങളിൽ നിന്നും ഉടൻ മോചനം അരുളുന്നു. ഒന്നാമത്തെ എന്താ പറയുന്നത്? ഭക്തിയുടെ സേവനം എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങളിൽ നിന്നും മോചനം തരുന്നതാണ് എന്ത്? ശുദ്ധമായ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അതിനെയാണ് നമ്മൾ പറയുന്ന വേർഡ് ക്ലേശാഗ്നി. എന്താണ് പറയുന്നത്? ക്ലേശാഗ്നി. ആ വേർഡ് നോട്ട് ചെയ്തോളാം. ക്ലേശാഗ്നി. ശുദ്ധമായ ഭക്തി സേവനം എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങളിൽ നിന്നും മോചനം അരുളുന്നു എന്ന് പറയുന്നത് എന്താണ്? ക്ലേശാഗ്നി. ക്ലേശങ്ങളിൽ നിന്നും മോചനം നേടുന്നത്. എന്താണ് ഭക്തിയുടെ സേവനത്തിന്റെ ഒന്നാമത്തെ സവിശേഷത നമ്മൾ പറയുന്നത്? അത് നമ്മളെ ദുഃഖങ്ങളിൽ നിന്നും മോചനം തരുന്നതാണ് എന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നതാണ് ക്ലേശാഗ്നി. കിട്ടിയ എല്ലാവർക്കും ക്ലേശാഗ്നി. രണ്ടാമത്തത് പരിശുദ്ധ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണ്. പരിശുദ്ധ ഭക്തി സേവനം എന്ന് പറയുന്നത് എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണ്. അതായത് ശുഭത, ശുഭമാണത്. പരിശുദ്ധ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണ്. അപ്പൊ അതിനെ പറയുന്നതാണ് ശുഭത എന്നൊരു വേർഡ് കൂടി നമുക്ക് പറയാം. അതിന് ശുഭത. ശുഭത എന്ന് പറയുന്നതാണ് എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണ് ഈ പരിശുദ്ധ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. ഇപ്പൊ 2 നമ്മൾ പറഞ്ഞു. ഒന്നാമത്തെ എന്താ പറയുന്നത്? എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങളിൽ നിന്ന് മോചനം തരുന്നതാണത്. അതുകൊണ്ട് ക്ലേശാഗ്നി. ക്ലേശങ്ങളെ എന്ത് ചെയ്യാണ്? എരിച്ചു കളയുന്നതാണ് അത് ക്ലേശാഗ്നി. രണ്ടാമത്തത് എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണ് ശുഭത. എല്ലാ മംഗളങ്ങളുടെയും തുടക്കം എന്ന് പറയുമ്പോ അതിനെന്ത് പറയും? ശുഭത എന്ന് പറയും. ഈ 2 മനസ്സിലായോ? ഹരേ കൃഷ്ണ. മനസ്സിലായി മാതാജി. മനസ്സിലായി മാതാജി. ഓക്കെ, ഇനി അടുത്തതിലേക്ക് പോകാം. മൂന്നാമത്തെ അത് ഒരാളെ സ്വയം അതീന്ദ്രിയ ആനന്ദത്തിൽ എത്തിക്കുന്നു. മൂന്നാമത്തെ എന്താ പറയണത്? അത് ഒരാളെ എന്തിലേക്ക് എത്തിക്കാണ്? അതീന്ദ്രിയമായ ആനന്ദത്തിലേക്ക് എത്തിക്കുന്നു എന്നാണ് പറയുന്നത്. അതിനെ പറയുന്നതാണ് മോക്ഷ ലഘുഹ്ത കൃത്. മോക്ഷ ലഘു കൃത്. അതാണ് പറയുന്നത് മോക്ഷ ലഘുഹ്ത കൃത്. മൂന്നാമത്തെ അത് നമ്മൾ എന്തിലേക്ക് എത്തിക്കാണ്? അതീന്ദ്രിയ ആനന്ദത്തിൽ എത്തിക്കുന്നു. നമ്മളെ സ്വയം അതീന്ദ്രിയ ആനന്ദത്തിൽ എത്തിക്കുന്നതാണ് എന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്യുമ്പോൾ നമ്മൾ എവിടേക്ക് എത്തിക്കുന്നത്? അതീന്ദ്രിയ ആനന്ദത്തിൽ എത്തിക്കുന്നു.
അപ്പൊ നമുക്ക് ഈ സവിശേഷതകൾ കേൾക്കുമ്പോ തന്നെ അറിയാം നമ്മൾ അവിടേക്ക് എത്തിയുണ്ടോ ഇല്ല എന്നുള്ളത്. ഒന്ന് ക്ലേശ, ഒന്നുകൂടെ പറയൂ. അത് മോക്ഷ അതേ ഇടൊന്നും കൂടിയും പറഞ്ഞ മാതാജി. പറയാം. മോക്ഷ ലഘു ഹ് ത, ഹ് എഴുതാ. ഹ ഉണ്ടല്ലോ, ഹാടെ മേലെ ചന്ദ്രക്കല ഇടില്ല നമ്മള്, ഹ് പിന്നെ ത, കൃത്ത്, പിന്നെ കൃത്ത്, കട കൃ, വീണ്ടും ത്. മോക്ഷ ലഘൂക്ത കൃത്, മോക്ഷ ലഘൂക്ത കൃത്. ഹ സൈലന്റ്, മോക്ഷ ലഘൂക്ത കൃത് എന്ന് വായിക്കും. ഹ സൈലന്റ് എന്ന് പറയുവാണെങ്കിൽ നമുക്ക് മോക്ഷ ലഘൂക്ത. ലഘുവിന്റെ ഖു കഴിഞ്ഞിട്ട് തായുണ്ടോ മാതാജി? ഹരേ കൃഷ്ണ. ഹ കഴിഞ്ഞിട്ട് ത, ഹ് കഴിഞ്ഞിട്ട് ഹ്. മോക്ഷ ലഘു ഹ് ത്. ഹിത്ത്, ലഘു ഹിത്ത് എന്ന് വരുമോ? ലഘു ഹ് മോക്ഷ ലഘൂക്ത കൃത്. ഹ താണ്, ഹ് ത. മോക്ഷ ലഘു തഹൃത്, മോക്ഷ ലഘൂക്ത കൃത്. ബുക്കില് തന്നിട്ടില്ലത്, അതുകൊണ്ടാണ് പ്രശ്നം. മോക്ഷ ലഘു തഹൃത്, മോക്ഷ ലഘൂക്ത കൃത്. അപ്പൊ ഇതെന്താണ് പറഞ്ഞത്? ഒരാളെ അതീന്ദ്രിയ ആനന്ദത്തിൽ എത്തിക്കുന്നു. ഇതൊരു വ്യക്തിയെ അതീന്ദ്രിയ, അതായത് ഭക്തിയുത സേവനം നമ്മൾ എന്തിലേക്ക് എത്തിക്കും? അതീന്ദ്രിയാനന്ദത്തിൽ എത്തിക്കും. അതീന്ദ്രിയാനന്ദത്തിൽ നമ്മൾ എത്തും എങ്ങനെയാണെങ്കിൽ ഭക്തിയുത സേവനം ചെയ്യുമ്പോ. പിന്നെ അടുത്തത്, പരിശുദ്ധമായ ഭക്തിയുത സേവനം വളരെ വിരളമായി മാത്രം ലഭിക്കുന്നതാണ്. അപ്പൊ ഭക്തിയുത സേവനം നമുക്ക് എങ്ങനെയാണ്? അങ്ങനെ പെട്ടെന്നൊന്നും നമുക്ക് കിട്ടുന്നതല്ല ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. ഭഗവാൻ നമ്മൾ എപ്പോഴും പറയാറുണ്ടല്ലേ, നമുക്ക് ഭഗവാൻ എന്ത് തരും? മുക്തി തരും, ഭക്തി തരില്ല. ഭക്തിയുത സേവനം അതിനേക്കാളും പ്രശ്നമാണ് കിട്ടാനായിട്ട്. അപ്പൊ ഭക്തിയുത സേവനം നമുക്ക് വളരെ വിരളമായി മാത്രം ലഭിക്കുന്നതാണ്. ഭക്തിയുത സേവനം വളരെ, ഇത് ആരുടെ കൺട്രോളിലാണ്? നമ്മൾ രാവിലെ ഭാഗവതം ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആരുടെ കൺട്രോളിലാ ഭക്തിയുത സേവനം? രാവിലെ ക്ലാസ്സിൽ കയറിയവരൊക്കെ ഉണ്ടല്ലോ. മ്യൂട്ടാ മാതാജി എല്ലാരും, അതാണ് എല്ലാരും മ്യൂട്ടാ. ഭഗവാന്റെ ഭഗവാന്റെ അല്ല, രാധാറാണിയുടെ. രാധാറാണിയുടെ നിയന്ത്രണത്തിലാണ് ഭക്തിയുത സേവനം, അതുകൊണ്ടാണ് അത് കിട്ടാൻ പാട്. ഭഗവാന്റെ അല്ല, രാധാറാണിയുടെ നിയന്ത്രണത്തിലാണ് ഭക്തിയുത സേവനം. ഭക്തിയുത സേവനം, പരിശുദ്ധമായ ഭക്തിയുത സേവനം വളരെ വിരളമായി മാത്രം ലഭിക്കുന്നതാണ്. അപ്പൊ വളരെ വിരളമായിട്ടാണ് എന്ത് ലഭിക്കുന്നത്? ഭക്തിയുത സേവനം ലഭിക്കുന്നത്. അപ്പോ നമ്മളിപ്പോ എത്ര പോയിന്റ് പറഞ്ഞു? അതായത് സുദുർലഭ, അതെന്താണ്? ദുർലഭമായിട്ടുള്ള സുദുർലഭ എന്നാണ് അത് പറയുന്നത്. അഞ്ചാമത്തത്, ഭക്തിതമായ പരിശുദ്ധമായ ഭക്തിയുത സേവനം വളരെ വിരളമായി മാത്രം ലഭിക്കുന്നതാണ്. അതിന് പറയും സുദുർലഭ. ഇനി അടുത്തത്, ശുദ്ധമായ ഭക്തി സേവനത്തിൽ നിരതരായിരിക്കുന്നവർ മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. ഭക്തിയുടെ സേവനത്തിൽ നിരതരായിരിക്കുന്നവർ എന്ത് പോലും ആഗ്രഹിക്കുന്നില്ല? മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അതിന് പറയുന്നത് സാന്ദ്രാനന്ദ വിശേഷാത്മ. ഈ വേർഡിന്റെ മീനിങ് ആണ് ഈ പറഞ്ഞിരിക്കുന്നത് ഇവിടെ. നമുക്ക് ശ്രീല പ്രഭുപാദർ പറഞ്ഞു, ഇത് ശരിക്കൊരു ശ്ലോകാണ്. ഭക്തിരസാമൃത സിന്ധുവിലെ 17ാമത്തെ ശ്ലോകാണിത്. എന്താ പറയുന്നത്? ക്ലേശാഗ്നി സുപദമോക്ഷ ലഘൂക്ത കൃസ് ദുർലഭ സാന്ദ്രാനന്ദ വിശേഷാത്മാ ശ്രീകൃഷ്ണാകർഷണീച്ച ശ്ലോകാണ്. പക്ഷെ അതിന്റെ മീനിങ് ആണ് നമ്മളെ ബുക്കിൽ കൊടുത്തിരിക്കുന്നത്. ശ്ലോകങ്ങളൊന്നും കൊടുത്തിട്ടില്ല നമ്മൾ പറഞ്ഞല്ലോ. അപ്പൊ അതിന്റെ മീനിങ് ആണ് നമ്മളെ ബുക്കിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒന്നും കൂടെ പറയൂ, ശുദ്ധമായ ഭക്തി സേവനത്തിന്റെ പേര്. അത് പറയുന്നു മാതാജി. ശുദ്ധമായ ഭക്തി സേവനത്തില് നിരതരായിരിക്കുന്നവര് മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞു അല്ലെ. സാന്ദ്രാനന്ദ വിശേഷാത്മാ. എന്താണ് സാന്ദ്രാനന്ദ വിശേഷാത്മാ? സാന്ദ്രാനന്ദ വിശേഷാത്മാ. എഴുതാൻ പറ്റിയ എല്ലാവർക്കും? സാന്ദ്രാനന്ദ വിശേഷാത്മാ. ഇനി അടുത്തത്, ഇപ്പൊ നമ്മൾ 5 പോയിന്റ് പറഞ്ഞു. ഏതൊക്കെയാണ് പറഞ്ഞു? ഒന്നാമത്തെ പറഞ്ഞു, ശുദ്ധമായ ഭക്തിയുത സേവനം എല്ലാ തരത്തിലുള്ള ഭൗതിക ദുഃഖങ്ങളിൽ നിന്നും ഉടനെ നമുക്ക് മോചനം തരുന്നു, അതായത് ക്ലേശാഗ്നി. രണ്ടാമത്തെ നമ്മൾ പറഞ്ഞു, ഇതെന്താണ്? എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണ്. ഭക്തിയുത സേവനം എന്ന് പറയുന്നത് എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണ്. അത് ശുഭത. അടുത്തത്, അത് ഒരാളെ സ്വയം ആനന്ദത്തിലേക്ക് എത്തിക്കുന്നു, മോക്ഷം.
അതീന്ദ്രിയ ആനന്ദത്തിൽ എത്തിക്കുന്നതാണ് മോക്ഷ ലഘൂക്തകൃത്. അതെന്താ പറയുന്നത്? മോക്ഷ ലഘൂക്തകൃത്. അടുത്തത് പരിശുദ്ധമായ ഭക്തി സേവനം വളരെ വിരളമായി മാത്രം ലഭിക്കുന്നതാണ്. അത് സുദുർലഭ. പരിശുദ്ധമായ ഭക്തി സേവനം എങ്ങനെയാണ്? വളരെ വിരളമായിട്ട് മാത്രം നമുക്ക് ലഭിക്കുന്നതാണ്. അതിന് നമ്മൾ പറയും സുദുർലഭ. അടുത്തത് ശുദ്ധമായ ഭക്തി സേവനത്തിൽ നിരതരായിരിക്കുന്നവർ മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. ശുദ്ധമായ വിശേഷാത്മാ. അതെ, എന്താ പറയുന്നത്? സാന്ദ്രാനന്ദ വിശേഷാത്മ. അതിനെ പറയുന്നതാണ് സാന്ദ്രാനന്ദ വിശേഷാത്മ എന്നാണ് പറയുന്നത്. അപ്പൊ അവർ എന്തുപോലും ആഗ്രഹിക്കുന്നില്ല, മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് സാന്ദ്രാനന്ദ വിശേഷാത്മ എന്നാണ് ആ വേർഡ് പറയുന്നത്. ഇനി ലാസ്റ്റ് 6ാമത്തെ പോയിന്റ് പറയുന്നത് പരിശുദ്ധ ഭക്തി സേവനം മാത്രമാണ് കൃഷ്ണനെ ആകർഷിക്കാനുള്ള ഒരേ ഒരു മാർഗം. അപ്പൊ പരിശുദ്ധ ഭക്തിയുടെ സേവനം മാത്രമാണ് എന്ത്? ഭഗവാനെ ആകർഷിക്കാനുള്ള ഒരേ ഒരു മാർഗം എന്താണ്? ഭക്തിയുടെ സേവനം മാത്രമാണത്. ശ്രീകൃഷ്ണ ആകർഷണി. ഇതാണ് പറയുന്നത് ശ്രീകൃഷ്ണ ആകർഷണി എന്നാണ് പറയുന്നത്. ഇതാണ് ശ്രീകൃഷ്ണ ആകർഷണി. അപ്പൊ 6 പോയിന്റ് നമ്മൾ പറഞ്ഞു. ശുദ്ധമായ ഭക്തി സേവനം എന്ന് പറയുന്നത് എല്ലാ തരത്തിലുള്ള ഭൗതിക ദുഃഖങ്ങളിൽ നിന്നും മോചനം തരുന്നതാണ്, ക്ലേശാഗ്നി. 2ാമത്തത് അതെല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണ്, ശുഭത. ഒരാളെ അതീന്ദ്രിയ ആനന്ദത്തിലെത്തിക്കുന്നത്. ഒരാളെ അതീന്ദ്രിയ ആനന്ദത്തിലെത്തിക്കുന്നു, മോക്ഷ ലഘൂക്തകൃത്. 4ാമത്തത് പരിശുദ്ധമായ ഭക്തി സേവനം വളരെ വിരളമായി മാത്രം ലഭിക്കുന്നതാണ്, സുദുർലഭ. അടുത്തത് ശുദ്ധമായ ഭക്തി സേവനത്തിൽ നിരതരായിരിക്കുന്നവർ മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല, സാന്ദ്രാനന്ദ വിശേഷാത്മ. 6ാമത്തത് പരിശുദ്ധ ഭക്തി സേവനം മാത്രമാണ് കൃഷ്ണനെ ആകർഷിക്കാനുള്ള ഒരേ ഒരു മാർഗം. അപ്പൊ എന്താണത്? നമ്മൾ പറഞ്ഞു ശ്രീകൃഷ്ണ ആകർഷണി. ഇതാണ് ഈ 6 ഭക്തിയുടെ സേവനത്തിന്റെ 6 സവിശേഷതകൾ. ഭക്തിയുടെ സേവനം ചെയ്താൽ നമ്മൾ പറയുന്ന 6 സവിശേഷതകൾ ഏതൊക്കെയാണ്? ഇപ്പൊ ക്ലേശാഗ്നി ശുഭത, മോക്ഷ ലഘൂക്തകൃ സുദുർലഭ, സാന്ദ്രാനന്ദ വിശേഷാത്മ, ശ്രീകൃഷ്ണ ആകർഷണീച്ചസ എന്നാ പറയുന്നത്. അപ്പൊ ക്ലേശാഗ്നി, ക്ലേശങ്ങളെ നമ്മൾ ഇല്ലാതാക്കും, ക്ലേശങ്ങളിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കും. ശുഭതയാണ്, എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണ്. മോക്ഷ ലഘൂക്തകൃത്, അതായത് അതീന്ദ്രിയ ആനന്ദത്തിൽ നമ്മൾ എത്തിക്കും. സുദുർലഭ, വളരെ വിരളമായിട്ട് മാത്രം ലഭിക്കുന്ന അവസരമാണത്. പിന്നെ സാന്ദ്രാനന്ദ വിശേഷാത്മ, മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. ശ്രീകൃഷ്ണ ആകർഷണി, അതായത് ശ്രീകൃഷ്ണൻ ആകർഷിക്കാനുള്ള മാർഗമാണത്. ഈ 6 പോയിന്റ്. അപ്പൊ ഭഗവാൻ എല്ലാവരെയും ആകർഷിക്കുന്നു. ഭക്തിയുടെ സേവനം എന്താണ്? ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണെന്ന് പറയും. അപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ മനസ്സിലാക്കുന്നത്? ഭഗവാൻ എല്ലാവരെയും ആകർഷിക്കും, പക്ഷെ ഭക്തിയുടെ സേവനം ആരാകർഷിക്കുന്നതാണ്? ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണ്. അപ്പൊ ശുദ്ധമായ ഭക്തി സേവനത്തിന് അതീന്ദ്രിയമായിട്ട് കൃഷ്ണനേക്കാൾ ശക്തി എന്തിനുണ്ട്? ഭക്തിയുടെ സേവനത്തിനുണ്ട്. കാരണം അത് കൃഷ്ണന്റെ അന്തരംഗ ശക്തി തന്നെയാണ്. അപ്പൊ ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ് എന്ത്? ഈ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അപ്പൊ അത് ആരെ ആകർഷിക്കും? ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണ് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ കൃഷ്ണനേക്കാളും പ്രാധാന്യം നമുക്ക് എന്തിനുണ്ട്? ഭക്തിയുടെ സേവനത്തിനുണ്ട്. ഇപ്പൊ മനസ്സിലായോ നമ്മൾ ഭക്തിയുടെ സേവനത്തിൽ എത്തിയോ ഇല്ല എന്നുള്ളത്? എത്തിയിട്ടില്ല, അടുത്തുപോലും വന്നിട്ടില്ല, ഇല്ല. അപ്പൊ പോലും വന്നിട്ടില്ല. ക്ലിയർ അല്ലേ? അപ്പൊ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് കൃഷ്ണനെ പോലും ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണ്. പിന്നെന്താണ് പറഞ്ഞത്? കാരണം ഭഗവാനേക്കാൾ ശക്തി എന്തിനുണ്ട്? ഭക്തിയുടെ സേവനത്തിനുണ്ട്. കാരണം അത് ഭഗവാന്റെ അന്തരംഗ ശക്തി തന്നെയാണത്. ഭഗവാന്റെ അന്തരംഗ ശക്തി തന്നെയാണ് അതെന്ന് പറയാം നമുക്ക്. അപ്പൊ അത് ഭഗവാനെ പോലും ആകർഷിക്കാൻ കഴിയുന്നതാണ് എന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. ഇത്രയും പറഞ്ഞത് മനസ്സിലായോ? ഇതിലെന്തെങ്കിലും മനസ്സിലായി. ഇല്ല. മാതാജി, പിന്നെ മോക്ഷ ലഘുകൃതാണോ? ലഘുഹൃത, ലഘുകൃത് എന്നാണോ പറയുന്നത്? ലഘുകൃത്, ലഘുകൃത് എന്നല്ലേ? ലഘുകൃത് എന്നല്ലേ? ലഘുതഹൃത്. ആ മാത്രല്ലേ ഉള്ളൂ. തഹൃത് മാത്രല്ലേ ഉള്ളൂ. ഹൃ ഇല്ലല്ലോ. എച്ചിന്റെ മേലെ മറ്റേ ചന്ദ്രകല ഇട്ടിട്ട്. പിന്നെ കൃത്ത്. ഹരേ കൃഷ്ണ മാതാജി, താഴെ മേളിലും ചന്ദ്രക്കലയില്ലേ? ഹായുടെയും താഴെയും
താഴെ കാടെ കൂടുള്ള ഇല്ല, ലാസ്റ്റ് തന്നെ ഉണ്ട്. എന്നല്ലേ ഹൃദ് അത് വലിയൊരു സംശയമുള്ള വേടാ മാതാജി. അതിലേക്ക് ഹൃദാണോ ഹൃദാണോ എന്നുള്ളത്. ഹൃദെന്ന് പറയുമ്പോ അല്ലെ ഹൃദാന്നല്ലേ പറയുള്ളത്. താഴിന്റെ മുകളില് ചന്ദ്രക്കല വേണം, അല്ലെങ്കിൽ ഹൃദാന്നല്ലേ പറയുള്ളൂ. ഞാനൊരു കാര്യം ചെയ്യാം, മലയാളത്തിൽ എഴുതിയിട്ട് അതിൽ ഇതിലിപ്പോൾ ചെയ്യാൻ പറ്റില്ല. അത് മാത്രം സ്പെല്ലിംഗ് ഇംഗ്ലീഷിന്റെ സ്പെല്ലിംഗ് എഴുതിയാലും മനസ്സിലാവും. ഇംഗ്ലീഷിലെ സ്പെല്ലിംഗ് പറഞ്ഞു തന്നാ മതി. മോക്ഷല്ലേ മാത്രമാണ് കൃഷ്ണനെ ആകർഷിക്കാനുള്ള മാർഗം. മോക്ഷ കഴിഞ്ഞിട്ട് അല്ലേ മാതാജി? മോക്ഷല്ലേ കൂക്തകൃ സാന്ദ്രാനന്ദ വിശേഷാത്മ സുദുർലഭ സാന്ദ്രാനന്ദ വിശേഷമ ശ്രീകൃഷ്ണ ആകർഷണി. ഇത് മെസ്സേജിൽ ഇടാൻ പറ്റുമെങ്കിൽ നല്ലതായിരുന്നു. നോക്കട്ടെ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇത്രയും നമ്മൾ മനസ്സിലാക്കി. അപ്പൊ നമ്മള് ഇതെന്താ ഈ പറഞ്ഞത്? ഈ ഒരു ഭാഗം കൂടി നമുക്ക് എടുത്തിട്ട് നിർത്താം. കൂടുതലായി കഴിഞ്ഞാൽ നമുക്ക് പാടാം. അപ്പൊ ഇതിപ്പോ നമ്മൾ എന്താ പറഞ്ഞത്? സവിശേഷതകൾ അല്ലെ? ഭക്തിയുത സേവനത്തിന്റെ സവിശേഷതകളാണ് ഈ 6 എണ്ണം. ഇത് എന്തായാലും പഠിക്കേണ്ടതാണ്. കേട്ടല്ലോ? ഇത് നമുക്ക് 6 എണ്ണം അറിയേണ്ടതാണ്. എല്ലാവരും പഠിക്കേണ്ടതാണിത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, എക്സാമിനുള്ള ഒരു ക്വസ്റ്റ്യൻ ഇതായിരിക്കും. കേട്ടല്ലോ? ഇപ്പൊ ആദ്യമേ പറഞ്ഞു ഞാൻ. പിന്നെ അടുത്തത് ഭൗതിക ദുഃഖത്തിൽ നിന്നുള്ള മോചനം. ഇതിലിപ്പോ ഇനി ഓരോന്ന് പറയാണ്. ഈ പറഞ്ഞ 6 പോയിന്റ്സും ഓരോന്ന് പറഞ്ഞു തരാണ്. അപ്പൊ ഫസ്റ്റത്തെ ഏതാണ്? ഭൗതിക ദുഃഖത്തിൽ നിന്നുള്ള മോചനം. ഒന്നാമത്തെ നമ്മൾ പറഞ്ഞതാണ് ക്ലേശാഗ്നി, ശുദ്ധമായ ഭക്തി സേവനം എല്ലാ തരത്തിലുള്ള ഭൗതിക ദുഃഖത്തിൽ നിന്നും ഉടൻ മോചനം അരുളുന്നു അല്ലെ? ഒന്നാമത്തെ പോയിന്റ് അതാണ് നമ്മൾ കാണുന്നത്, ഭൗതിക ദുഃഖത്തിൽ നിന്നുള്ള മോചനം. അപ്പൊ ഭൗതിക ദുഃഖത്തിൽ നിന്നുള്ള മോചനം എന്ന് പറയുമ്പോ അപ്പോൾ ചെയ്യുന്ന പാപങ്ങളും മുൻജന്മങ്ങളിൽ ചെയ്ത പാപങ്ങളും ദുഃഖത്തിന് കാരണമായി തീരും. അപ്പൊ നമ്മൾ ചെയ്യുന്ന പാപങ്ങൾ, എല്ലാ പാപങ്ങളും മുൻജന്മത്തിൽ ചെയ്തതും പിന്നെന്താണ് അപ്പപ്പ ചെയ്തുകൊണ്ടിരിക്കുന്ന പാപങ്ങളും നമുക്ക് എന്താണ്? ദുഃഖത്തിന് കാരണമായി തീരും. പാപകർമ്മങ്ങൾക്ക് പ്രേരകം എന്താണ്? അജ്ഞതയാണ്. നമ്മൾ പാപകർമ്മങ്ങൾ ചെയ്യാൻ കാരണം എന്താണ്? അജ്ഞത കൊണ്ടാണ് നമ്മൾ പാപകർമ്മങ്ങൾ ചെയ്യുന്നത്. പക്ഷെ ഒരിക്കലും അജ്ഞത എന്തായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല? കുറ്റവിമോചനത്തിന് കാരണമായിട്ട് അംഗീകരിക്കാൻ സാധിക്കില്ല. അപ്പൊ നമ്മൾ പാപകർമ്മങ്ങൾ ചെയ്യാൻ കാരണം അജ്ഞതയാണ്. പക്ഷെ ഈ അജ്ഞതയാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് അത് എന്താണെന്ന് പറയാൻ പറ്റില്ല. നമുക്കത് കുറ്റവിമോചനത്തിനൊരു കാരണമായിട്ട് നമുക്ക് അതിനെ എടുക്കാനായിട്ട് അല്ലെങ്കിൽ അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഈ പാപങ്ങൾ എന്ന് പറയുമ്പോ പാപകർമ്മങ്ങളുടെ ഫലം നമ്മൾ അനുഭവിച്ച് തന്നെയാണ് തീർക്കേണ്ടത്. നമ്മൾ ഈ പാപകർമ്മങ്ങളുടെ ഫലം നമുക്കറിയാം, നമ്മൾ അനുഭവിച്ച് തന്നെ തീർക്കണം. അപ്പൊ ഈ പാപകർമ്മങ്ങള് 2 തരത്തില് പാപകർമ്മങ്ങളുണ്ട്. 2 തരത്തില്, ശ്രദ്ധിച്ചോളാം, 2 തരത്തില് പാപകർമ്മങ്ങള്. ഒന്ന് പാകമായിട്ടുള്ളത്, ഒന്ന് പാകമായത്, രണ്ടാമത്തത് പാകമാകാത്തത്. അപ്പൊ പാകമായെന്ന് പറഞ്ഞ എന്താണ്? നമ്മൾ ചെയ്ത പാപങ്ങളുടെ കർമ്മങ്ങൾ മുഴുവനും പാകമായതെന്ന് പറയുമ്പോൾ അതെന്ത് വന്നിട്ടുണ്ടത്? ഇപ്പൊ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് ഒരു ഫലം പഴുത്ത് വന്ന പോലെ നമ്മൾ ചെയ്തതിന്റെ ഫലം എന്തായിട്ടുണ്ടത്? അത് പഴുത്ത് പാകമായിട്ടുണ്ട്. അപ്പൊ പഴുത്ത് പാകാവുമ്പോൾ നമ്മൾ അത് എന്ത് ചെയ്തുകൊണ്ടിരിക്കും? നമ്മളത് അനുഭവിച്ചു കൊണ്ടിരിക്കും അല്ലെ? അതാണ് പാകമായിട്ടുള്ള ഫലം. ഇനി രണ്ടാമത്തത് പാകമാകാത്തത്. ആ പാകമാകാത്തെന്ന് പറയുമ്പോ എന്താണ്? ഇതുവരെ അത് അനുഭവിച്ചിട്ടില്ല, ഇനി അത് നമ്മൾ അനുഭവിക്കാൻ ഇരിക്കുന്നുള്ളൂ. ഇപ്പൊ നമ്മൾ ചെയ്ത പാപകർമ്മങ്ങൾ 2 തരത്തിലുണ്ട്. അറ്റൻഡൻസ് ഇടാൻ കഴിഞ്ഞില്ല, സാരില്ല. ഞാൻ എന്റെ പ്രോബ്ലം ഇല്ല, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ അല്ലെ? ഓക്കെ ആണല്ലോ എല്ലാവർക്കും? അപ്പൊ പാപകർമ്മം 2 തരത്തില് നമുക്ക് പാപകർമ്മം, നമ്മൾ ചെയ്യുന്ന പാപത്തിന് 2 തരത്തില് നമുക്ക് കർമ്മങ്ങൾ പറയാം. ഒന്ന് എന്താണ്? പാകമായത്, രണ്ടാമത്തത് പാകമാകാത്തത്. അപ്പൊ ഒന്നാമത്തെ പാകമായതെന്ന് പറയുമ്പോൾ എന്താണത്? അത് നമ്മളിപ്പോ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ് പാകമായത്. ഇനി പാകമാകാതിരിക്കുന്നുണ്ട്. അതെങ്ങനെയാണ്? അത് ഇതുവരെ നമ്മൾ അനുഭവിച്ചിട്ടില്ല, ഇനി അതെന്താണ്? ഇനി അത് അനുഭവിക്കാനുള്ളതാണ്. രണ്ടാമത്തത് മനസ്സിലായോ? 2 തരത്തിലുള്ള പാപകർമ്മങ്ങള്, ഒന്ന് പാകമായതും രണ്ടാമത്തത് പാകമാകാത്തതും. പാകമായിട്ടില്ല, അത് അനുഭവിക്കാനിരിക്കുന്നതാണ്, അനുഭവിച്ചിട്ടില്ല നമ്മള്. അപ്പൊ ഈ കർമ്മങ്ങൾക്ക്, പാപകർമ്മങ്ങൾക്ക് കാരണം എന്താണ്? അജ്ഞത. അജ്ഞതയാണ് നമ്മൾ എന്തിന് കാരണം? പാപകർമ്മങ്ങൾക്ക്. അവിദ്യ, നമ്മൾ പറയില്ല അവിദ്യ, അജ്ഞത, ഇതൊക്കെയാണ് എന്തിന് കാരണം? പാപങ്ങൾ ചെയ്യാനായിട്ട്, പാപകർമ്മങ്ങൾ ചെയ്യാനായിട്ട് കാരണം എന്ന് പറയാം.
ഇപ്പൊ ഇത് ചെയ്യാൻ നമ്മളെ കാരണം എന്താണ് പറയുന്നത്? ആഗ്രഹങ്ങളിൽ നമുക്ക് അജ്ഞത ഉണ്ടാകും. അതായത് പാപം ചെയ്യാനുള്ള ഒരു കാരണം നമുക്ക് എന്ത് പറയാം? അജ്ഞതയാണെന്ന് പറയാം, അല്ലെങ്കിൽ അവിദ്യയാണെന്ന് പറയാം. ആ അവിദ്യ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ ഭൗതികമായ ആഗ്രഹങ്ങൾ നമുക്ക് ഉണ്ടാകും. നമ്മൾ പറഞ്ഞല്ലോ, ആഗ്രഹങ്ങൾ നമുക്ക് ആഗ്രഹങ്ങൾ പല പല ആഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ആ ആഗ്രഹങ്ങൾ നടത്താൻ വേണ്ടിയിട്ടായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്? ഈ പാപകർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ആഗ്രഹങ്ങൾ കാരണം കൊണ്ട് നമ്മൾ പാപം ചെയ്യും. അപ്പൊ നമുക്ക് എന്തുണ്ടാകും? ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ പാപം ചെയ്യുന്നത്? അപ്പോ അവിദ്യ അല്ലെങ്കിൽ അജ്ഞത കാരണം കൊണ്ടാണ് നമ്മൾ പാപം ചെയ്യുന്നത്. ആ പാപം 2 തരത്തില്, ഒന്ന് പാകമായത്, ഒന്ന് പാകമാകാത്തത്. പാകമായത് നമ്മളിപ്പോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, പാകമാകാത്തത് നമ്മൾ ഇനി അനുഭവിക്കാനായിട്ട് ഉള്ളത്. അതാണ് പാകമാകാത്തത്. പാകമായ പാപകർമ്മങ്ങൾ വർത്തമാനകാലത്തിൽ നാം അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾക്ക് നിദാനമായവയാണ്. ഈ പാകമായതെന്ന് പറയുന്നത് നമ്മളിവിടെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കഷ്ടപ്പാടുകളാണ് നമ്മൾ എന്ന് പറയുന്നത്. ഇപ്പൊ പ്രസന്റ്ലി വർത്തമാനകാലത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ് പാകമായ കർമ്മങ്ങൾ. പാകമാകാത്ത പാപകർമ്മങ്ങൾ ഇതുവരെ അനുഭവിക്കാത്തതും ഇനി അനുഭവിക്കാനിരിക്കുന്നതുമായ കഷ്ടപ്പാടുകൾക്ക് അടിസ്ഥാനമായി നമ്മൾ സംഭരിച്ചു വെക്കുന്നതാണത്. നമ്മളത് സൂക്ഷിച്ച് സംഭരിച്ചു വെച്ചിരിക്കുകയാണ്. പാകമാകാത്തത് നമ്മൾ ഇനി അനുഭവിക്കാനുണ്ട്. അത് നമ്മൾ ചെയ്തതിന്റെ കുറെ കാര്യങ്ങൾ നമ്മൾ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. അത് എന്തായിട്ടില്ല, അത് ആയിട്ടില്ല. അതിപ്പോ എന്തായിട്ട് കിടക്കാണ്? അവിടെ വിത്തായിട്ട് കിടക്കാണ്. അതിന് എന്തായിരുന്നു? അത് മുളച്ച് പാകമായിട്ട് വരണം. ഇപ്പൊ അത് വിത്തായിട്ട് അവിടെ കിടക്കാണ്. നമ്മൾ എന്ത് വന്നിട്ടില്ല? അത് മുളച്ച് പാകമായിട്ട് വന്നിട്ടില്ല. അതാണ് രണ്ടാമത്തെ പറയുന്നത്, പാകമാകാത്ത കർമ്മങ്ങൾ എന്ന് പറയുന്നത്. കൃഷ്ണാവബോധം കൊണ്ട് ഇതിനൊക്കെ നമുക്ക് എന്ത് സാധിക്കും? അറുതി വരുത്താനായിട്ട് സാധിക്കും. ഇതൊക്കെ കൃഷ്ണാവബോധം കൊണ്ട് ഇതിനൊക്കെ നമുക്ക് അറുതി വരുത്താനായിട്ട് സാധിക്കും. കത്തി ജ്വലിക്കുന്ന അഗ്നി കൊടുക്കുന്ന ഇന്ധനമെല്ലാം നിമിഷ നേരം കൊണ്ട് ചാമ്പലാക്കുന്നത് പോലെ പാപകർമ്മങ്ങളാകുന്ന ഇന്ധനത്തെ മുഴുവൻ നിമിഷം കൊണ്ട് എരിച്ചു കളയാനുള്ള ശക്തി ഭക്തിയുടെ സേവനം കൊണ്ട് കഴിയുന്നു. അപ്പൊ കത്തി ജ്വലിക്കുന്ന അഗ്നിയില് കൊടുക്കുന്ന ഇന്ധനം നിമിഷ നേരം കൊണ്ട് അതൊക്കെ ചാമ്പലാക്കുന്നത് പോലെ നമ്മുടെ പാപകർമ്മങ്ങളാകുന്ന ഇന്ധനത്തെ മുഴുവൻ എരിച്ചു കളയാനുള്ള ശക്തി എന്തിനുണ്ട്? ഭക്തിയുടെ സേവനത്തിനുണ്ട്. അത്രയും വിശേഷപ്പെട്ടതാണ്, പ്രധാനപ്പെട്ടതാണ് എന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. കാരണം അത് ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ നമ്മളെ പാപകർമ്മങ്ങൾ എരിച്ചു കളയാനായിട്ട് ഭക്തിയുടെ സേവനം കൊണ്ട് കഴിയും. ഒരു മിനിറ്റ്, ഇത് തൊട്ട് നമുക്ക് നാളേക്ക് എടുക്കാം. പറഞ്ഞ തീരില്ല, കുറെ സ്ലൈഡില്ല. ഒന്ന് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णववृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, जय ഗുരുപ്രമാനന്ദേ ഹരി ഹരി പോൽ. ഹരേ കൃഷ്ണ. ഇന്ന് വേഗം നിർത്തിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് പഠിപ്പിച്ചത് ആ പോയിന്റ്സ് ആയതുകൊണ്ട് അത് ഇത്തിരി നമുക്ക് പഠിക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് ഇന്ന് നിർത്തിയത്. നാളെ തൊട്ട് കുറച്ച് എടുക്കുന്നു. ഫസ്റ്റ് ക്ലാസ് അല്ലെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വേഗം നിർത്തിയത്. അതായത് ഹരേ കൃഷ്ണ. ഈ ഭക്തിയുടെ ഈ 6 സ്വഭാവങ്ങൾ, ഭക്തി സേവനത്തിന്റെ 6 സ്വഭാവങ്ങൾ പറഞ്ഞല്ലോ. അപ്പൊ നമ്മളത് ക്വസ്റ്റ്യൻ ആൻസർ എഴുതുമ്പോൾ നമ്മൾ ഇതിന്റെ ക്ലേശാഗ്നി ശുഭത ഇങ്ങനെ എഴുതിയാൽ മതി? അത് അങ്ങനെ എഴുതിയാലും കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾക്ക് മനസ്സിലായിരിക്കണം. ക്ലേശാഗ്നി എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് നമുക്ക് അറിഞ്ഞിരിക്കണം. അത് രണ്ടും എഴുതിയാലാണ് എന്താണെന്ന് മനസ്സിലാവുന്നത് മാതാജി. അതെ, എഴുതി കഴിഞ്ഞാൽ നമുക്ക് നല്ലത് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലെങ്കിൽ നമുക്കത് മനസ്സിലാവില്ല. എത്രയാണ് പിന്നെ? അപ്പൊ നമ്മള് ഇന്ന് പറഞ്ഞതില് മെയിൻ ആയിട്ട് ഭക്തിയുടെ സേവനത്തിന്റെ 6 സവിശേഷതകൾ പഠിച്ചു. പിന്നെ 5 തരം മുക്തി പഠിച്ചു. പിന്നെ ആരാണ്? കപിലദേവൻ അമ്മയോട് പറയുന്നത് അല്ലെ? കപില മഹർഷിയല്ലേ കപിലദേവൻ അമ്മയ്ക്ക് കൊടുക്കുന്ന ഉപദേശത്തില് പരിശുദ്ധ ഭക്തിയുടെ സേവനത്തിന്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് പറയുന്നുണ്ട്. കാരണം എന്താണ്? ഒരു ശുദ്ധ ഭക്തൻ എന്ത് ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഭഗവാന്റെ സേവനമല്ലാതെ ഒന്നും ആഗ്രഹിക്കുന്നില്ല അല്ലെ? ഭഗവാന്റെ ധാമത്തിൽ കഴിയാനുള്ള അനുവാദം പോലും ആരപേക്ഷിക്കുന്നില്ല, ഒരു ശുദ്ധ ഭക്തൻ ആഗ്രഹിക്കുന്നില്ല. എന്ത് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ? ഭഗവാന്റെ അത് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ 6 സവിശേഷതകൾ കണ്ടു. പിന്നെ അതിനുശേഷം നമ്മൾ ഒന്നാമത്തെ പോയിന്റ് എടുത്ത് പറഞ്ഞു. ശുദ്ധമായ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് എല്ലാ തരത്തിലുള്ള ഭൗതിക ദുഃഖങ്ങളിൽ നൽകുന്നതാണ്. അതിൽ നമ്മൾ എന്ത് പറഞ്ഞ? പാപത്തെ കുറിച്ച് പറഞ്ഞു അല്ലെ? പാപം 2 തരത്തിൽ പറഞ്ഞു. ഒന്ന് പാപമായ കർമ്മഫലം.
ഈ പാപം എന്താണ്? അജ്ഞത. വിദ്യയാണ് അതിനെ പാകമായത് ഇപ്പൊ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പാകമായത്. പാകമായതും പാകമാകാത്തത് അനുഭവിക്കാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പൊ മനസ്സിലായല്ലോ, എല്ലാവരെയും ഉണ്ടാവും പാകാവാത്തത് അല്ലേ? അല്ല, ഇത് മാതാജി ഇത് പഠിക്കാൻ രസമുണ്ട്, കേട്ടിട്ട് നന്നായിട്ടുണ്ട്, മനസ്സിലാവണ്ട്. ഇപ്പൊ രസം തോന്നുന്നല്ലേ മാതാജി? അതാണ് ഭക്തി രസല്ലേ, ഭക്തി രസാമൃത സിന്ധു ആണത് അല്ലേ? ഇത് പഠിക്കാൻ തോന്നുന്നുണ്ട്, നല്ല പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. നമുക്ക് കുറച്ചെത്തുമ്പോ നിങ്ങൾ തിരിച്ചു വരാനിരിക്കുന്ന ഓർക്കുമ്പോഴാ പേടി, ഭഗവാനെ എന്താണ് ഇനി വരാനുള്ളത്. വരാനിരിക്കുന്ന നിമിഷങ്ങളാണല്ലേ മാതാജി? ഇല്ല, ഇങ്ങനെ തന്നെ കുഴപ്പമില്ല. അതിനല്ലേ ഭക്തിയുടെ സേവനം ചെയ്യാൻ പറയണത്. മാതാജി ഹരികൃഷ്ണ, അതെ ഞാനൊന്ന് ലെഫ്റ്റ് ആയിക്കോട്ടെ മാതാജി? ചെയ്തോളൂ കേട്ടോ, ക്ലാസ് കഴിഞ്ഞു, കുഴപ്പമില്ല. പിന്നെ ഇതിലിപ്പോ നമ്മൾ എന്താ പറഞ്ഞത്, ഇപ്പൊ പാകമാകത്ത് നമ്മള് പാപത്തിന്റെ എത്ര ജന്മങ്ങൾ കഴിഞ്ഞാലും നമ്മൾ ചെയ്ത പാപത്തിന്റെ ഫലം നമ്മൾ അനുഭവിച്ചേ തീരൂ എന്നുള്ളത് നമുക്കൊരു എളുപ്പത്തിൽ മനസ്സിലാവുന്ന ഒരു ഉദാഹരണം പറയട്ടെ. ധൃതരാഷ്ട്ര അല്ലേ? ധൃതരാഷ്ട്ര എങ്ങനെയാണ്? അന്ധനായിരുന്നു ധൃതരാഷ്ട്ര. 100 മക്കള് മരിച്ചു അല്ലെ ഒരുമിച്ച്, 100 മക്കളെ. എന്തുകൊണ്ടാണ് ധൃതരാഷ്ട്രക്ക് അങ്ങനെ ഒരു വന്നെന്നറിയാം, അങ്ങനെ ഒരു പ്രോബ്ലം നേരിടേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? ധൃതരാഷ്ട്ര അവര് കൂട്ടത്തോടെ കൊന്നല്ലേ മാതാജി? അതെ, എന്താണ് കാരണം? ധൃതരാഷ്ട്ര 50 ജന്മം മുന്നേ ചെയ്ത കർമ്മത്തിന്റെ ഫലം. 50 ഒന്നും രണ്ടും അല്ല, 50 ജന്മം. 50 ജന്മം മുന്നേ ചെയ്ത കർമ്മത്തിന്റെ ഫലം. അതായത് ധൃതരാഷ്ട്ര ഒരു വേടനായിരുന്നു, മുന്നേ ക്രൂരനായിട്ടുള്ള ഒരു വേട്ടക്കാരനായിരുന്നു ധൃതരാഷ്ട്ര. ആ ധൃതരാഷ്ട്ര എന്താ ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ വിനോദത്തിനായിട്ട്, വേട്ടക്കാരനാണല്ലോ, അപ്പൊ വിനോദത്തിനായിട്ട് പോയപ്പോ തീ കത്തിച്ചിട്ടുള്ള ഒരു വല എന്ത് ചെയ്തു? മരത്തുമേലേക്ക് എറിഞ്ഞു. അവിടെ എന്തുണ്ടായിരുന്നു? 100 കിളികളുള്ള മരത്തിലേക്കാണ് അത് എറിഞ്ഞത്. 100 പക്ഷികൾ അതിലുണ്ടായിരുന്നു. ആ പക്ഷികൾ മുഴുവനും ആ മരത്തിൽ എന്ത് സംഭവിക്കുന്നത്? കുറെ വെന്ത് ചത്തുപോയി. ബാക്കിയുള്ളവർ ആ തീയിന്റെ ചൂട് കൊണ്ട് കണ്ണ് നഷ്ടപ്പെട്ടു. അപ്പൊ അതിന്റെ ഫലമായിട്ടാണ് ധൃതരാഷ്ട്രക്ക് കണ്ണില്ലാണ്ടായത്. അതുകൊണ്ടാണ് അന്ധനായത്. പിന്നെ മക്കള് മുഴുവനും മരണത്തിന് കീഴടങ്ങുന്ന അതുകൊണ്ടാണ്. പക്ഷെ ഇത്രയും ജന്മം എന്തുകൊണ്ടാണ് കാത്തിരിക്കേണ്ടി വന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇദ്ദേഹം എന്താണ് കുറെ പുണ്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. രാജാവായിരുന്നു, കുറെ പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ടാണ് എന്തിലേക്ക് വന്നത്? ഈ ലാസ്റ്റ് ഇതിലേക്ക് എത്തേണ്ടി വന്നത്. 50 ജന്മങ്ങൾ എടുക്കണം. അതിന്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കേണ്ടത്, നമ്മൾ പാപകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര ജന്മങ്ങൾ കഴിഞ്ഞാലും നമ്മളെ പിന്നാലെ നമുക്ക് മാറ്റാൻ നമുക്ക് ഓർമ്മ ഉണ്ടാവൂലോ. പക്ഷിയുടെ കഥ പറയുന്നതല്ലേ ഭാഗവതത്തില്? ജരിത പക്ഷി അങ്ങനെ ഒരു കഥ പറയണ്ടല്ലോ. അത് കൊടുക്കുന്നതാണ് അത് ഭഗവാൻ പറയുന്നതാണല്ലോ ഈ കഥ. അത് ആർക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ് ധൃതരാഷ്ട്രയുടെ എന്തുകൊണ്ടാണെന്നുള്ളത്. ഭാഗവതത്തിൽ നമുക്ക് കേൾക്കാം ഇതൊക്കെ, നമ്മളെന്നും കേൾക്കണല്ലോ ഭാഗവതത്തിൽ, അതൊക്കെ കേട്ട് പോകാം. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത്, അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം എത്ര ജന്മങ്ങൾ കഴിഞ്ഞാലും നമ്മളത് 50 ജന്മം മുന്നെന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കിയേ, ഇത്രയും കഴിഞ്ഞിട്ടും നമുക്കത് വന്നു. അപ്പൊ നമുക്കിത് മാറ്റാൻ എന്തുകൊണ്ട് സാധിക്കും? നമ്മളിപ്പൊ തന്നെ പറഞ്ഞു അല്ലെ, എന്തുകൊണ്ട് സാധിക്കും? ഭക്തിയുടെ സേവനം കൊണ്ട് നമുക്ക് സാധിക്കും. വേറെ ഒന്നും കൊണ്ട് പറ്റില്ല. ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമാണ് നമുക്കിത്